ടു പാപ്പാളിസ് കിച്ചൻ. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നെയ്ച്ചോറിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കുകയും വേണം, ഇടയ്ക്കൊക്കെ നമുക്ക് ഇളക്കേണ്ടതായിട്ടും വരും. പക്ഷെ ഇങ്ങനെ ചെയ്താൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. എങ്കിൽ ശരി, നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ നെയ്ച്ചോറിന്റെ അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് 1 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെള്ളം വാർത്ത് വെച്ചിട്ടിരിക്കുകയാണ്. പിന്നെ നെയ്ച്ചോറിന്റെ അരി എടുക്കുമ്പോൾ വളരെ ചെറിയ അരിയാണ്ട് ഏറ്റവും കൂടുതൽ ബെറ്റർ. അപ്പൊ ഇത് 1 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ അരി നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ചെറിയ സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പകുതി ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. 2 പട്ടയുടെ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 5-6 ഗ്രാമ്പു, 6 ഏലക്ക, 1/4 ടീസ്പൂണുള്ള കുരുമുളക്, അതുപോലെ ജാതിപത്രി എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനലാണ് കേട്ടോ, വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്താൽ ചേർത്താൽ ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടും. പിന്നെ ഞാൻ ഇതുപോലെ ഒരു 1/4 ടീസ്പൂണുള്ള ഇത്തിരി പെരിഞ്ജീരകം ചേർത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച്, ഇത് ചേർത്താൽ നല്ലൊരു ഫ്ലേവർ നമ്മുടെ നെയ്ച്ചോറിന് കിട്ടും. പിന്നെ ഞാൻ ഇത്തിരി മല്ലിയില ഇട്ടിട്ടുണ്ട്, അതുപോലെ മല്ലിയിലയും എടുത്ത്. പിന്നെ ഞാനിതിലേക്ക് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്, മുന്തിരി, ക്യാരറ്റ്, 1/4 കഷ്ണമുള്ള ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വറുത്ത് കോരാൻ വേണ്ടിയിട്ട് ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യണത്. നെയ്യ് വേണ്ടവർക്ക് അതും യൂസ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം. ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ്. എനിക്കിവിടെ 3.5 ഗ്ലാസ് അരിയുണ്ടായി, അപ്പം ഞാൻ 7 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ മിൽമ നെയ്യും യൂസ് ചെയ്യുന്നുണ്ട്. നെയ്യിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിനു വേണ്ടി ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഇതേ സമയം തന്നെ ഞാൻ അളന്നു വെച്ച വെള്ളം ഞാനിവിടെ നമ്മ റൈസ് കുക്കറിലാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്, അപ്പം അതിലേക്കും ആ കലത്തിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം റൈസ് കുക്കറിലാണ് ഇന്നത്തെ ഇവിടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നെയ്ച്ചോറ്. അപ്പം നമ്മ ആദ്യം ഞാനിവിടെ കശുവിനണ്ടി ഒന്ന് വറുത്ത് കോരുകയാണ്. അതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതുപോലെ മുന്തിരിയും ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുന്തിരിയും ഒന്ന് ആയി കഴിയുമ്പോൾ ഇതുപോലെ നമുക്കൊന്ന് വറുത്ത് കോരി മാറ്റാം. അപ്പം ഈ ഇതേ സമയത്ത് തന്നെ നമ്മൾ തൊട്ട് അടുപ്പത്ത് വെള്ളം വെച്ചാൽ ഇത് കഴിയുമ്പോഴേക്കും ആ വെള്ളം തിളക്കുമ്പോഴേക്കും നമ്മുടെ അരി പെട്ടെന്നാവാം. അടുത്തത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഒരു സവാള അരിഞ്ഞത് നല്ല ബ്രൗൺ നല്ല ഗോൾഡൻ കളറാവണ വരെ ഒന്ന് വയറ്റിയെടുക്കുക. ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ സവാള ആയി കിട്ടും. അപ്പോൾ ഇതേ കളറാകുമ്പോൾ നമുക്ക് സവാള വറുത്ത് കോരി മാറ്റി വെക്കാം. ഇതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ഓൾ സ്പൈസസ്, അതായത് പെരിഞ്ചീരകം, ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക്, ഇത് ഈ സമയത്ത് നമുക്ക് ചേർക്കാം. എന്നിട്ട് നല്ലൊരു മണം കിട്ടുന്ന വരെ ചെറുതായിട്ട്, 1 മിനിറ്റ് ഒന്നും വേണ്ട, അതിനുമ്പ് നമ്മുടെ ഏലക്കായൊക്കെ ഇങ്ങനെ വീർത്ത് വരും. ആ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇടാം. അതും ജസ്റ്റ് ഒന്ന് ഒരു ചെറുതായിട്ട് എൻ്റെ ഒരു പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഒരു സവാള വയറ്റിയെടുക്കാം. സവാള അധികം കളറ് മാറിപ്പോവരുത് കേട്ടോ, മാറിപ്പോയാൽ നമ്മുടെ റൈസിൻ്റെ കളറ് മാറും. ഈ ഒരു കളറായാൽ മതി, കണ്ടോ. ജസ്റ്റ് ഒന്ന് ആയുമ്പോഴേക്കും നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന അരി ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരി ചേർത്തിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 1 മിനിറ്റോ 2 മിനിറ്റോ അരിയിലുള്ള വെള്ളം ഒന്ന് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടി ഒന്ന് വറുത്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആ വെള്ളം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്, ഡ്രൈ ആകാൻ വേണ്ടി. ഇപ്പം ഇങ്ങനെ ചെയ്താൽ നമ്മുടെ അരി ഓരോന്ന് വേർതിരിഞ്ഞ് കിടക്കും, നമ്മുടെ നെയ്ച്ചോറിൻ്റെ റൈസ് കട്ട പിടിക്കില്ല കേട്ടോ ഇങ്ങനെ ചെയ്താൽ. അതുപോലെ ഈ സമയത്ത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ക്യാരറ്റും ചേർക്കാം. ക്യാരറ്റ് ഓപ്ഷണലാണ് കേട്ടോ, ഒരു കളർഫുൾ ആവാൻ വേണ്ടി ഞാൻ ചേർത്തുന്നുള്ളൂ. ക്യാരറ്റും കൂടിയും ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിടാം. ഒരു 1-2 മിനിറ്റ് ചെയ്താൽ മതി. നമ്മുടെ അളന്നു വെച്ച വെള്ളം നോക്കാം. അപ്പോഴേ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ചെയ്തു വെച്ച അരി ഇതിലേക്ക് ചേർക്കണം.
അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അരി നമുക്കിതൊന്നും പെട്ടെന്ന് തള വരുമ്പോൾ തന്നെ നമുക്കിത് റൈസ് കുക്കറിലേക്ക് വേഗം തന്നെ ഇറക്കി വെക്കാം. നമുക്കിത് അധികം ഇളക്കേണ്ട ആവശ്യമില്ല. ഇത് ഇടക്ക് അടി പിടിക്കേണ്ട, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അല്ല സൂപ്പർ ഐറ്റം കിട്ടും. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഉപ്പൊക്കെ ഈ സമയത്ത് ആവശ്യത്തിന് വെള്ളത്തിലും ടേസ്റ്റ് ചെയ്ത് വെക്കും. അതുപോലെ പകുതി ചെറുനാരങ്ങാ നീരും ഈ സമയത്ത് പിഴിഞ്ഞൊഴിക്കാം. ചെറുനാരങ്ങാ നീരൂടി ചേർത്ത് കഴിഞ്ഞാൽ അരിയൊക്കെ നമുക്ക് ഒട്ടും കട്ട പിടിക്കില്ല, പെട്ടെന്ന് തന്നെ വേർതിരിഞ്ഞ് കിട്ടും ചെറുനാരങ്ങാ നീരിൽ. പിന്നെ സ്വല്പം മഞ്ഞപ്പൊടി, ഇതൊരു ഓപ്ഷനല്ലാണ് കേട്ടോ, ഞാൻ ചോറിന് ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. നമ്മുടെ നെയ്ച്ചോറിൻ്റെ കളറ് ചെറുതായിട്ട് ചേഞ്ച് ചെയ്യും അതിനു വേണ്ടി. പിന്നെ ജസ്റ്റ് അരി തിളച്ച് വരുമ്പോഴേക്കുമാണ് നമ്മളിവിടെ നെയ്യ് ചേർക്കുക. ഞാൻ ഇവിടെ ഒരു 1-2 ടീസ്പൂൺ നെയ്യ് ഈ സമയത്താണ് ചേർക്കേണ്ടത്. ഈ സമയത്ത് ചേർത്താൽ ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടും, നല്ല നമ്മുടെ റൈസിന് നല്ല മഴ ഉണ്ടാവും, നെയ്യ് മഴമൊക്കെ ഉണ്ടാവും കേട്ടോ ഈ സമയത്ത്. നെയ്യും കൂടി ചേർത്താൽ പിന്നെ വെയിറ്റ് ചെയ്യേണ്ട, നമ്മുടെ അരി തിളച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ നമുക്ക് മൂടി വെച്ചിട്ട് നമുക്ക് റൈസ് കുക്കറിലേക്ക് മാറ്റാം. അപ്പോൾ റൈസ് കുക്കറിലേക്ക് മാറ്റിയിട്ട് ഒരു 50 മിനിറ്റ് ഇതിൽ വെച്ചാൽ മതി കേട്ടോ. കറക്റ്റ് ഒരു 45 to 50 മിനിറ്റ് മതി. 50 മിനിറ്റ് മൂടി വെക്കാം. അപ്പം നമുക്ക് തള വന്നാൽ ഉടനെ ഇറക്കി വെക്കാം, അധികം നേരിട്ട് അടുപ്പത്ത് നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതൊരു 50 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടോ, ഒട്ടും തന്നെ അടി പിടിക്കുകയുമില്ല. നല്ല പെർഫെക്റ്റ് റൈസ് നമുക്ക് ഇങ്ങനെ ചെയ്താൽ കിട്ടും. കട്ട പിടിക്കാണ്ട് നല്ല വേർതിരി നമുക്കൊരു ഫോർക്ക് കൊണ്ട് ഇളക്കി നോക്കാം ഇതുപോലെ. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇതിലേക്ക് എല്ലാം മാറ്റിയിട്ടുണ്ട്. റൈസ് ഒന്നും കട്ട പിടിക്കാണ്ട് നല്ല വേർതിരിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് നെയ്യൊക്കെ വേണ്ടവർക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നതിനോട് ചേർത്തിട്ടില്ല. മല്ലിയില ചോപ്പ് ചെയ്തത് ഇതിൻ്റെ മുകളിലേക്ക് ഇടാം. അതുപോലെ നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സവാള, കാഷ്നട്ട്, മുന്തിരി ഒക്കെ ഈ സമയത്ത് നമുക്ക് ചേർക്കാം. ഇതും കൂടി ചേർത്ത് കുറച്ച് സമയം നമുക്ക് അടച്ചു വെക്കാം. നല്ലൊരു മണവും സ്മെല്ലും ഈ നെയ്ച്ചോറിലേക്ക് ചെല്ലും. അപ്പം കണ്ടോ, നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ചെയ്താൽ റൈസ് കുക്കറിൽ വെച്ച് ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഇളക്കേണ്ടതായിട്ട് വരില്ല, അടി പിടിക്കേണ്ട. കണ്ടോ, നമ്മുടെ പെർഫെക്റ്റ് റൈസ് ഇവിടെ കിട്ടി. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല വേർതിരിഞ്ഞ് നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.